ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു കാബേജ് പക്കോട ആയാലോ. അപ്പോൾ അതിന് വേണ്ടി എന്തെല്ലാം ചേരുവകൾ വേണമെന്ന് നോക്കാം, എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 മീഡിയം സൈസ് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ നമുക്ക് കടലമാവ് വേണം 1 കപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഓയിൽ, 1 പിഞ്ച് സോഡാപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1 ടേബിൾ സ്പൂൺ വെള്ളം, പിന്നെ നമ്മുടെ കോർ ഇൻഗ്രീഡിയൻറ്റ് കാബേജ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ വലിയ പാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കാബേജ് ഇടാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടേണ്ടത് സബോളയാണ്. സബോള ഞാനിതിലേക്ക് 3 മീഡിയം ടൈപ്പ് സബോളയാണ് എടുത്തിട്ടുള്ളത്. അത് വളരെ നൈസായിട്ടല്ല അരിഞ്ഞിട്ടുള്ളത്. നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പക്കോട ഉണ്ടാക്കുമ്പോൾ അതിൽ നന്നായിട്ട് മെൽറ്റായി പോവും, മാവിലത് മെൽറ്റായി പോവും. എനിക്കത് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വലിപ്പത്തിലാണ് എടുത്തേക്കുന്നത്, വളരെ നൈസല്ല. പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇത്രയും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതിലത്തെ ആ നീര്, സവോളയിലത്തെയും കാബേജിലത്തെ നീര് ഒന്നിച്ച് മിക്സായി ഉപ്പ് നന്നായിട്ട് പിടിക്കും. അപ്പോൾ അതുവരെ നന്നായിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി ബാക്കി ചേരുവകളെല്ലാം ചേർക്കേണ്ടത്. അപ്പോൾ ഇനി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പിഴിയുമ്പോൾ നീരൊക്കെ വരുന്ന കാണിച്ചു തരാം. കേട്ടോ, നന്നായിട്ട് നീരൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി മറ്റു ചേരുവകൾ ചേർക്കുമ്പോൾ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യം നമുക്കില്ല. ഇനി ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 3 പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ എരിവൊക്കെ നന്നായിട്ട് പിടിക്കും. ഇത് ടീസ്പൂൺ കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ അത്രയും അങ്ങോട്ട് ഫേവറബിൾ ആകില്ല. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നത്. ഇനി കടലപ്പൊടി ചേർക്കുക. ഞാൻ ഇവിടെ 250 ml കപ്പിൽ തികച്ച് എടുത്തിട്ടില്ല കേട്ടോ. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കണത്, പിന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. സോഡാപ്പൊടിയാണ്, ഒരു പിഞ്ച് ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഓയിലാണ്, 1 ടീസ്പൂൺ ഓയിൽ. ഇത് നന്നായിട്ട് എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എണ്ണയിൽ വറക്കുമ്പോൾ എണ്ണ അത് നന്നായിട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഓയിൽ ചേർത്തത്. ഇനി മിക്സ് ചെയ്തിട്ട് കൈമ ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതെൻ്റെ കൈമ കുറച്ച് ഒട്ടി പിടിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ വെള്ളം ചേർക്കലൊക്കെ അധികം സവോളനെ ആശ്രയിച്ചിരിക്കും. നല്ല നീരുള്ള സവോളയാണെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യം വരില്ല. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അത് നന്നായിട്ട് ചൂടാവുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഉരുട്ടിയിട്ട് അതിലേക്ക് വെക്കാം. ഇത് പല ഷേപ്പിൽ ചെയ്യാം. പരിപ്പോടെ പോലെ വളരെ വലുതാക്കിയിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഓരോ പുറം മറച്ചിട്ടിട്ട് വേണം നമുക്ക് വേവിക്കാനായിട്ട്. അപ്പോൾ അറ്റ് എ ടൈം നമ്മുടെ പാൻ്റെ വലിപ്പം അനുസരിച്ച് വ്യത്യാസം വരും. വലിയ പാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ അധികം ഇട്ട് ഒന്നിച്ച് ഫ്രൈ ചെയ്യാം. ഇനി ഷേപ്പില്ലാതെ ടീസ്പൂൺ കൊണ്ട് കോരി ചട്ടിയിലേക്ക് ഇടണമെങ്കിൽ അങ്ങനെയും ആവാം. ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളാണ്, ഈസി പീസിയാണ്. നമുക്ക് ഇതുണ്ടാക്കാൻ 10 മിനിറ്റ് പോലും തികച്ച് വേണ്ട. ആ കുറച്ച് മിക്സ് ചെയ്തിരിക്കുന്ന ആ സമയം മാത്രമേ നമ്മുടെ വേസ്റ്റായി പോകുന്നുള്ളൂ. നമുക്കിതിപ്പോൾ ഞാനൊരു ഡെക്കറേഷന് വേണ്ടി ടൊമാറ്റോ സോസ് വെച്ചെന്നുള്ളൂ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സൂപ്പർ.